കാട് കയറി കാളകാട്ട് നമ്പൂതിരിയുടെ കൂടെ പുലിയും പശുവും മെയ്യുന്നിടം ലക്ഷ്യമാക്കി നീലി നടന്നുകൊണ്ടിരിക്കുമ്പോ നീലിയുടെ മനസ്സിൽ താനിട്ടിട്ട് പോയ പ്രണയത്തെക്കുറിച്ചൊരു വേവലാതി ഉണ്ടായി. അതിങ്ങനെയായിരുന്നു: പ്രണയമെന്തെന്നറിയുന്നതിനു മുന്നേ കാമമെന്തെന്ന് പഠിപ്പിച്ച നരാധമന്മാരെ ഓരോന്നോരോന്നായി മണത്തണ ഇല്ലത്തെ കുളത്തിൽ വെച്ച് കൊന്നു തീർത്തപ്പോ ആ ചോരയേക്കാൾ മധുരം ആ കുളത്തിലെ ജലത്തിനായിരുന്നു. കാരണം അവളുടെ ശരീരത്തിലെ ഓരോ നാഡീഞരമ്പുകളെയും ആദ്യമായി കെട്ടിപ്പുണർന്നത് മണത്തണ ഇല്ലത്തെ കുളത്തിലെ ആ ജലമായിരുന്നു. ഒരു ജലാലിംഗനം കൊണ്ട് തീർത്ത നീലിയുടെ അതിമനോഹരമായ മറ്റൊരു പ്രണയകാവ്യം. ഓരോ തെയ്യക്കാലം വരുമ്പോഴും അച്ഛൻ പണ്ട് പറഞ്ഞ കഥകളിലെ സുന്ദരിയായ നീലിയുടെ മുഖമാണ് ഓർമ്മ വരിക. കൂടെ ഒറ്റച്ചെണ്ടയുടെ താളത്തിൽ അമ്മയുടെ മാറോട് ചേർത്തുള്ള ആ തോറ്റം പാട്ടും ഭഗവതിയെ കണ്ടവർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത നയനമനോഹര ചേഷ്ടകളും. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഇപ്പോഴും നീലിയാർക്കാവിലെ ആ കാടിനുള്ളിലെ ഓരോ മരങ്ങളിലുമുണ്ട് ദേവിയുടെ അദിവ്യ സാന്നിധ്യം. അതിഗാഠമായി കറുത്തിരുണ്ട ചില രാത്രികാലങ്ങളിൽ ഒറ്റച്ചെണ്ടയുടെ സംഗീതവും ഉറങ്ങിക്കിടക്കുന്ന കാവുകളിൽ ചില രക്തരക്ഷസികൾ ഓതിക്കൊടുത്ത തോറ്റം പാട്ടുകളും ഇപ്പോഴും പലരും കേൾക്കാറുണ്ടത്രേ.